നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംവിധായകൻ ഭരതനെ പറ്റിയിട്ടുള്ളതാണ്. അതായത് ഭരതന നമുക്ക് എല്ലാവർക്കും അറിയാം, ഭരതൻ്റെ സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം, ആരവം, അതുപോലെ രതിനിർവേദം, മാളൂട്ടി, ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ, അതായത് അമരം പോലെയുള്ള നല്ല നല്ല സിനിമകളും ഭരതൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, ആദ്യം എടുത്ത സിനിമകളൊന്നും നല്ലതല്ലേ എന്ന് ചോദിക്കും. എന്നാലും ഭരതൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിക്ക് കാണാൻ വലിയ പ്രയാസമായിരുന്നു. അതായത് ഒരുപാട് സെക്സ് സീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഭരതൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായികയും നായകനും ആരായി കഴിഞ്ഞാലും അവസാനം ഒരു പരിപാടി ഭരതന് നിർബന്ധമായിരുന്നു. പക്ഷേ ചില സിനിമകളിലൊന്നും അങ്ങനെയുള്ള സീനുകൾ ഉണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ അമരം, അതുപോലെ തന്നെ താഴ്വാരം, ഇങ്ങനെയുള്ള ചില സിനിമകളുണ്ട്. അതിൻ്റെ അകത്തൊന്നും ഭരതന് പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില സിനിമകളിൽ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് എന്നാ പറയേണ്ടത്, ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കൂടി നമുക്കൊക്കെ നാണിച്ചു പോകുന്ന ചില സീനുകളാണ് ഭരതൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിൽക്കാലത്ത് ഒരു ഇൻ്റർവ്യൂവിൽ ഭരതൻ്റെ സന്തത സഹചാരിയായിരുന്ന ഒരു പുള്ളിക്കാരൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം രതിനിർവേദം എന്ന് പറയുന്ന ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴേ, ഇത് ഈ രതിച്ചേച്ചിയായി വരുന്നത് ജയഭാരതി തന്നെയായിരിക്കണം, കാരണം എനിക്കവരെ ഒന്ന് കാണണം. അവർ ഈ ഡ്രസ്സിലൊക്കെ ഇട്ടിരിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ മേലെ നായകൻ ചെയ്യുന്ന രതിക്രീഡകളും ഇതൊക്കെ എനിക്ക് ക്യാമറ കണ്ണിലൂടെയെങ്കിലും കാണണം. കാരണം എനിക്ക് തോന്നുന്നത് ഭരതൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടാകാം ജയഭാരതിയിൽ. പക്ഷേ ജയഭാരതി ആദ്യം തന്നെ ഹരിപ്പോത്തൻ എന്ന് പറയുന്ന ആ വ്യക്തിയിൽ ആകൃഷ്ടനാകുകയും അദ്ദേഹത്തിൻ്റെ രതി വൈകൃതങ്ങൾക്ക് വിധേയനായി അവിടെ തന്നെ കൂടുകയുമാണ് ചെയ്തത്. കാരണം അന്ന് ഈ ഹരിപ്പോത്തൻ എന്ന് പറയുന്നൊരു വ്യക്തി വലിയ പണക്കാരനാണ്. സുപ്രിയ ഫിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മലയാളത്തിലെയും തമിഴിലെയും നമ്പർ വൺ സിനിമാ നിർമ്മാണ കമ്പനിയാണ്. അതിൻ്റെ ഓണറാണ് ഈ ഹരിപ്പോത്തൻ എന്ന് പറയുന്ന വ്യക്തി. എല്ലാ പരിപാടികളുമുണ്ട്, അതായത് വെള്ളമടിയും പണവും പ്രശസ്തിയും എന്ന് വേണ്ട എല്ലാ ബംഗ്ലാവും കാറും എല്ലാം ജയഭാരതിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയഭാരതി ഹരിപ്പോത്തൻ എന്ന് പറയുന്ന വ്യക്തിയിൽ, അദ്ദേഹത്തിന് വേറെ ഭാര്യയും മക്കളൊക്കെ നാട്ടിലുണ്ട്, അവരെയൊക്കെ ഒഴിവാക്കിയിട്ടാണ് ജയഭാരതിയും കെട്ടിപ്പിടിച്ച് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്, ഞാൻ ഇന്നലെ ഒരു കഥയിൽ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിന് ചില അജണ്ടകളുണ്ട്. ജയഭാരതി ആരുടെ പടത്തിൽ അഭിനയിക്കണം, ആരുടെ പടത്തിൽ അഭിനയിക്കണ്ട എന്നൊക്കെയുണ്ട്. ഏതായാലും ഒരു വർഷമേ ആ ഒരു ലിവിങ് ടുഗദർ നീണ്ടു നിന്നുള്ളൂ. അങ്ങനെ 1978 ഭരതൻ രതിനിർവേദം എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. അങ്ങനെ രതിച്ചേച്ചിയായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ സ്വപ്ന റാണി വരികയാണ്. ഭരതൻ എന്ന് പറയുന്ന സംവിധായകൻ ശരിക്ക് ആ ഒരു സീൻ എടുക്കുമ്പോൾ മതി മറന്നു എന്നാണ് ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന ആ വ്യക്തി പറഞ്ഞത്. അതായത് ആ ഒരു വയലിലൂടെ ഓടി വരികയും രതിച്ചേച്ചിയുടെ അടിയിലിട്ട ഡ്രസ്സ് വരെ കാണുകയും ചെയ്യുന്ന ഒരു സീന്, അതുപോലെ തന്നെ അവസാന നിമിഷം രതിച്ചേച്ചിയും അതുപോലെ കാമുകനായ പയ്യനും കൂടിയുണ്ടായ രതിക്രീഡകൾ, അത് പല പ്രാവശ്യമാണ് ഷൂട്ട് ചെയ്തത് എന്നാണ് പറയുന്നത്. അതായത് ഓരോ ടൈമിലെടുക്കുമ്പോഴും അവരുടെ ആ രതിക്രീഡയിൽ ഇദ്ദേഹം മതിമറന്നു പോയിരുന്നു. അങ്ങനെ ഈ ഭരതൻ്റെ 1992 വന്ന ഒരു സിനിമയാണ് മാളൂട്ടി എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയിൽ ഉർവശിയും അതുപോലെ ജയറാമുമായിരുന്നു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു സീനുണ്ടായിരുന്നു. ആ സീന് കാണുന്നതിന് വേണ്ടി പല പ്രാവശ്യം അന്നത്തെ കാലത്ത് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറി എന്നാണ് പറയുന്നത്. ചെറുപ്പക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സീന് കാണാൻ വേണ്ടി മാത്രം, അതായത് ജയറാമും ഉർവശിയും തമ്മിലുള്ള ഒരു ബാത്റൂം സീനുണ്ടായിരുന്നു. അതിൽ ഉർവശിയുടെ അടിയിലിട്ടിരിക്കുന്ന എന്താ പറയേണ്ടത് ഷഡ്ഡി വരെ കാണുന്ന ഒരു സീനായിരുന്നു അത്. അത് എന്തിനാണ് ഭരതൻ എടുത്തത്, അത് ഇത്രയും സൂം ചെയ്തത് എടുത്തത് എന്തിനാണ്, അല്ലെങ്കിൽ എന്തിനാണ് ആ ഉർവശിയെ അത്ര മോശക്കാരിയാക്കിയത്? അപ്പോൾ ചില ആൾക്കാർ പറയും അതൊരു അഭിനയമാണെങ്കിലും ഉർവശി എന്ന് പറയുന്നൊരു നടിയെ ആ ഒരു കോലത്തിൽ കാണാൻ മലയാളികൾ ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഉർവശിയെ നമ്മൾ കണ്ടിരിക്കുന്നത് നമ്മുടെ അയൽവീട്ടിലെ കുട്ടിയായിട്ടും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ചേച്ചിയായിട്ടും ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. സ്വന്തം മകളായിട്ട് ഉർവശിയെ കണ്ടവരുണ്ട്. അപ്പോൾ ഉർവശിയെ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും വലിയ വിഷമമായിരുന്നു. പക്ഷേ ചെറുപ്പക്കാർക്ക് അതൊരു അനുഭൂതിയായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഉർവശി എന്ന് പറയുന്ന നടിയെ ഇങ്ങനെ കാണുന്നത്. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടായിരിക്കാം,
ഉർവശി, അതുപോലെ തന്നെ ശോഭന, പാർവതി, ഇവരൊക്കെ എന്തുകൊണ്ട് ഇതുപോലെ അഭിനയിക്കുന്നില്ല എന്ന്. പക്ഷേ അവരെയൊന്നും അതിന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഉർവശി എങ്ങനെയാണ് ഇതിൽ ചാടിയത് എന്നറിയില്ല. ഉർവശിയും ഒരുപാട് കാലം സിനിമയിലുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു വൾഗർ സീനിൽ ഉർവശി അഭിനയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഉർവശി ശരിക്ക് ശ്രദ്ധിക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ എഗ്രിമെൻ്റ് ചെയ്തത് കൊണ്ടും നിർമ്മാതാക്കളുടെ സമ്മർദ്ദം കൊണ്ടും അഭിനയിച്ചതാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ സുപ്രിയ ഫിലിംസ് ഈ ഹരി പോത്തൻ എന്ന് പറയുന്ന വ്യക്തി നിർമ്മിച്ച ഒരു സിനിമയാണ്. അവർക്കൊക്കെ ഒരു എഗ്രിമെൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്നും പിന്മാറാൻ കഴിയില്ല. അതായത് അവർ പറയുന്നത് പോലെ ചിലപ്പോൾ തുണിയില്ലാതെ വരെ അഭിനയിക്കേണ്ട ഗതികേട് വരും. കാരണം അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ആ ഒരു സിനിമ മാളൂട്ടി എന്ന് പറയുന്ന ഒരു സിനിമ നല്ല അടിപൊളി സിനിമയാണെങ്കിലും അവിടെ ചെറുപ്പക്കാരെ, അതായത് ചെറുപ്പക്കാരെ ആകർഷിച്ചത് ഈ ഉർവശീൻ്റെ ഈ ഒരു സീന് തന്നെയാണ്. പക്ഷേ ഉർവശിക്കത് ഇപ്പോഴും ഒരു ശാപമായിട്ടായിരിക്കും തോന്നിയിരിക്കുക. കാരണം ഒരു സിനിമയിൽ പോലും ഉർവശി അങ്ങനെ അഭിനയിച്ചിട്ടില്ല. അതുപോലെ ഉർവശിക്ക് സിനിമയില്ലാത്ത സമയം വന്നിട്ടില്ല. പിന്നെ ചിലയാൾ പറയുന്നത് പോലെ ഭരതൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവാർഡിന് വേണ്ടിയിട്ട്, അതായത് ചിലപ്പോൾ ഒരു നാഷണൽ അവാർഡോ ഇല്ലെങ്കിൽ ഒരു കേരള സ്റ്റേറ്റ് അവാർഡോ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് പലരും ഭരതൻ്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ വരുന്നത്. പലർക്കും ഭരതൻ്റെ സിനിമയിലൂടെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കലാമൂല്യമുള്ള സിനിമ എന്നാണ് പറയുന്നത്. അതുപോലെ ഈ മാളൂട്ടി എന്ന് പറയുന്ന ഒരു സിനിമ നല്ലൊരു ഫാമിലി ഒരു കഥയാണ്. പക്ഷേ അത് നശിപ്പിച്ചത് ഈ ഒരു സീന് കൊണ്ട് മാത്രമാണ്. അതായത് ഇന്നും നമുക്ക് മാളൂട്ടി എന്ന് പറയുന്ന സിനിമ ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു സീനിൻ്റെ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും, അതായത് ഇപ്പോൾ നമ്മൾ ഫാമിലിയോട് കൂടിയിട്ടാണ് ടി വി കാണുന്നതെങ്കിൽ എല്ലാവരും ഈ കണ്ണു ഇങ്ങനെ തല കുമ്പിട്ടിരിക്കേണ്ട ഒരു സമയമാണ്. അതായത് അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇനി എന്ത് നമ്മൾ ന്യായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അത് എനിക്ക് തോന്നുന്നത് ഭരതൻ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. അതായത് ചുരം എന്ന് പറയുന്ന സിനിമയിൽ ദിവ്യാവുണ്ണിയെ വരെ ചെയ്യിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ദിവ്യാവുണ്ണിയെ വരെ വെറുതെ വിട്ടില്ല. അതായത് ഭരതൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും തുണി ഏകദേശം ഒന്നഴിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭരതൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ പറയുന്ന കഥകളുണ്ട്. അതായത് കെ പി സി ലളിത തന്നെ പറയുന്നുണ്ട് ഈ ശ്രീവിദ്യയുമായിട്ട് അടങ്ങാത്ത പ്രണയമായിരുന്നു, അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ബന്ധം, അവർ തമ്മിലുള്ള ഒന്നിച്ചുള്ള താമസമൊക്കെ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട് കെ പി സി ലളിത. അതുപോലെ തന്നെ മക്കളെ ശ്രീവിദ്യക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭരതനെ ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്ന് വരെ ശ്രീവിദ്യ പറഞ്ഞിട്ടുണ്ടെന്നാണ് കെ പി സി ലളിത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അത് അത്രത്തോളം അവരങ്ങനെ വിഷമിച്ചിരുന്നു. അപ്പോഴും എല്ലാവരും വലിയ എന്താ പറയണ്ടത് ഭരതൻ ടച്ച് എന്ന് പറഞ്ഞ് ഓടുകയായിരുന്നു. എന്താണ് ഭരതൻ ടച്ച്? ഇങ്ങനെ, അതായത് സ്ത്രീകളുടെ നഗ്നമായ മേനികൾ കാണിക്കുക, അവരെ വൾഗറായിട്ട് ചിത്രീകരിക്കുന്ന ചില സീനുകൾ ഉണ്ടാക്കുക, ഇതാണ് എനിക്ക് ഭരതൻ ടച്ചായിട്ട് തോന്നിയത്. അല്ലാതെ ഭരതൻ ടച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കരമായൊരു സമ്പൂർണ്ണ ഒരു എന്നാ കാവ്യമായ ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ചില ആൾക്കാരുടെ ഒരു സ്വഭാവമാണിത്. അപ്പോൾ ഇത്രമാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈകിപ്പോയാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.